എല്ലാവർക്കും നീതസ് വേൾഡിലേക്ക് സ്വാഗതം. നമ്മൾ കാണിക്കാൻ പോണ വീഡിയോ എന്താണെന്നറിയോ? ഒത്തിരി എല്ലാവർക്കും ഓൾഡ് ക്ലോത്ത്സ് ഒത്തിരി ഉണ്ടാവും അല്ലേ. നല്ല ക്ലോത്ത്സ് ആയിരിക്കാം, എന്തെങ്കിലും ചെറിയ ഡാമേജ് ഒക്കെ ആയിരിക്കാം, നമുക്ക് അത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്കൊരു പുതിയ പ്രൊഡക്റ്റ് ആക്കിയിട്ട് അതിലെങ്ങനെ റീയൂസ് ചെയ്യാമെന്നാണ് ഇന്ന് കാണിക്കാൻ പോണത്. അപ്പം എല്ലാവരും ഞങ്ങളുടെ ചാനൽ കാണാം കേട്ടോ. ചാനൽ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ അത് പറയുകയും വേണം, അതേപോലെ ഷെയർ ചെയ്യുകയും ചെയ്യുക കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഞാൻ ഇന്ന് ടീഷർട്ട് എടുത്തെണ്ണ കേട്ടോ, പഴയ ടീഷർട്ടാണ് എടുത്തെണ്ണ. എല്ലാവരും വീട്ടിലും ഉണ്ടാകുന്ന ടീഷർട്ട്, ഇത് ബനിയൻ്റെ ക്ലോത്ത്സ് ആണല്ലോ. അപ്പോൾ ഇതും കൊണ്ട് നമ്മൾ വിചാരിച്ച സാധനം ഉണ്ടാക്കി അതിൻ്റെ യൂസ് ഒത്തിരി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം നമ്മൾ ടീഷർട്ട് ഇങ്ങനെ നിവർത്തിയിട്ടു, നിവർത്തിയിട്ടിട്ട് നമ്മളതിൻ്റെ ഇത്രയും ഭാഗം കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. നല്ലേ, കട്ട് ചെയ്തു. ഇത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെയും സ്റ്റിച്ചിട്ട്, ഇവിടെയും സ്റ്റിച്ചിട്ട്, ഇവിടെയൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും നമുക്ക് വേണ്ട, നമുക്കത് അത്രയും ഭാഗം ഈ നാല് മൂന്ന് സൈഡ് നമുക്ക് അതിന് കട്ട് ചെയ്തെടുക്കാം. ആ സ്റ്റിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് അത് കട്ട് ചെയ്ത് കളയാണ്. അപ്പൊ നമ്മള് ടീഷർട്ടിന്റെ തലഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. ഇതിൻ്റെ രണ്ട് സൈഡിലും സ്റ്റിച്ച് ഉണ്ടായിരുന്നു. ഇവിടെ സ്റ്റിച്ച് രണ്ട് സൈഡിലും ഓരോ സ്റ്റിച്ച് ഉണ്ടാവുള്ളൂ ടീഷർട്ടിൻ്റെ. അത് നമ്മൾ കട്ട് ചെയ്ത് എടുത്തു കേട്ടോ. സ്റ്റിച്ചിൻ്റെ ഭാഗം മാത്രം അടിയിലും മടക്കി തുന്നി സ്റ്റിച്ച് ഉണ്ടാവും, അതും കട്ട് ചെയ്ത് എടുത്തു. അല്ലേ, ഫുള്ളി ഓപ്പണായി, രണ്ട് പീസ് ഫുള്ളി ഓപ്പണായില്ലേ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താ, ഇത്രയും ഭാഗം ഒരു ഒന്നര ഇഞ്ചൊക്കെ വിട്ടിട്ട് നമ്മൾ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പോകുന്നത്. അത് സ്റ്റിച്ച് ഇടുമ്പോൾ നിങ്ങൾക്ക് മെഷീൻ ഇല്ലാത്തവർ ഫാബ്രിക് ഗ്ലൂ ഉണ്ടല്ലോ, ആ ഫാബ്രിക് ഗ്ലൂ കൊണ്ട് നമുക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുത്താലും മതി. അതല്ലെങ്കിൽ കയ്യിൽ വീട്ടിൽ സൂചി നൂലും ഇല്ലാത്തവരൊന്നും ഇല്ലല്ലോ, അത് അവരൊരു രണ്ട് മൂന്ന് ഏട സൂചിയിൽ നൂല് കോർത്തിട്ട് അങ്ങനെ ഒന്ന് ഈ ലൈനിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഇപ്പോൾ ഇവിടെ മെഷീനിലെ സ്റ്റിച്ച് ചെയ്യണ്, അതല്ല ഫാബ്രിക് ഗ്ലൂ കൊണ്ട് ചെയ്യണവർ ഇത് ഒരു ലെയർ പൊക്കിയിട്ട് എത്ര നമ്മൾ വിട്ടിട്ടാണ് അല്ലേ, ഒരു ഒന്നര ഇഞ്ചൊക്കെ വിട്ടിട്ടാണ് കണ്ടോ, അത്രയും വിട്ടിട്ട് ഫാബ്രിക് ഗ്ലൂ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നാല് സൈഡിൽ ഇട്ട് കൊടുക്കുക, അമർത്തി വെക്കുക, ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് കുറച്ച് കഴിയുമ്പോഴേക്കും അത് ഉണങ്ങിക്കോളും. അപ്പോൾ ഞാൻ അതേ സ്റ്റിച്ച് ചെയ്യട്ടെ കേട്ടോ, സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഇതാണ്ടോ സ്റ്റിച്ച് ചെയ്തിടണം കേട്ടോ, ഇതാണ്ടോ എല്ലാവരും മെഷീനിൽ ഒന്ന് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. നമ്മൾ വരച്ചോടത്ത് കൂടെ കംപ്ലീറ്റ് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് തുണിയും കൂടി ഉണ്ടോ ജോയിൻ്റ് ആയി, ഈ എൻഡ് ഭാഗം മാത്രം സെപ്പറേറ്റ് ആയിട്ടുള്ളൂ, ബാക്കിയുള്ള ഭാഗം എല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഈ ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് വിട്ടിട്ടാണല്ലോ, അങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എല്ലാം ഉണ്ട് നാല് സൈഡിലും തരികൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതല്ലേ ഇങ്ങനെ ചെറിയ ചെറിയ സ്ലിറ്റായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് നാല് പുറം എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗി ഉണ്ടാവും ഇത് കാണാനായിട്ട്. നമുക്ക് കിച്ചണിൽ തുടയ്ക്കാനോ അതല്ലെങ്കിൽ കിച്ചണിൽ ചവിട്ടിയായിട്ടോ നമ്മൾ എവിടെയും വെള്ളം ഉള്ളവർക്ക് കൂടെ നമുക്ക് കിച്ചണിൽ തുടയ്ക്കാൻ ഏറ്റവും സുഖമാണ് ഈ തുണി എന്ന് പറയുന്നത്. നമുക്ക് കഴുകി വാഷ് ചെയ്ത് വൃത്തിയാക്കി നമുക്ക് ആരെങ്കിലും വന്ന് കാണുമ്പോഴും വൃത്തികേടില്ല. പിന്നെ പഴയ ക്ലോത്ത്സ് ആണല്ലോ, നമ്മൾ റീയൂസ് ചെയ്യാണല്ലോ, അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടല്ലോ. നമ്മളിത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളം തട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ലെയറൊക്കെ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് നന്നായിട്ട് നാലോറം നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ടാവും. നമ്മൾ കഴുകി വാഷ് ചെയ്ത് നമ്മൾ ഉപയോഗിക്കുമ്പോഴും വലിയ കുഴപ്പമില്ല, നല്ല ഭംഗി ഉണ്ടാവും കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, താങ്ക് യു.